ആർവി എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു ഫിഷിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാൻ ആവശ്യമായ തീറ്റ എങ്ങനെ റെഡിയാക്കാമെന്ന് ആദ്യം തന്നെ എനിക്കൊന്ന് പറഞ്ഞുതരാം. ഇതിനായി നമ്മൾ എടുത്തിരിക്കുന്നത് കോഴിത്തീറ്റയാണ്. കോഴിത്തീറ്റയ്ക്കകത്ത് നമ്മൾ കുറച്ച് എസൻസും ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയോട് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് തീറ്റ റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കോഴിത്തീറ്റയും അതുപോലുള്ള സാധനങ്ങൾ എടുത്തതിന് ശേഷം മിക്സ് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ 2 ചൂണ്ടയിടയ്ക്കുള്ള ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഒരെണ്ണം നമ്മൾ പോപ്പപ്പിലോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചൂണ്ടയെല്ലാം അതിലേക്ക് പ്രസ് ചെയ്തിറക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇതിൻ്റെ പരിപാടി അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഇത് പറഞ്ഞതേ ഉള്ളൂ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണത്. അപ്പോൾ ഇതുപോലെ എല്ലാം വെച്ചതിന് ശേഷം നമുക്കിത് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാം. അപ്പം നമ്മൾ തീറ്റയെല്ലാം സെറ്റാക്കി നമ്മളിനി റാഡ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് നമ്മൾ ആറ്റിലേക്ക് വന്നു. വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞൊരവസ്ഥയാണ്. എല്ലാം ഒരുപാട് കച്ചറകളും മറ്റും വന്ന് അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ചൂണ്ട എറിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചൂണ്ട ഒരിടത്തുനിന്ന് ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടി പോകണം. അതിനുശേഷം അതിലൊരു മണിയുണ്ട്. ആ മണിയോട് വെച്ച് കഴിഞ്ഞാൽ മീൻ അടിക്കുകയാണെങ്കിൽ നമുക്കത് സൗണ്ട് അറിയാൻ പറ്റും. ഇതിങ്ങനെ സൗണ്ട് കേൾക്കും. അപ്പോഴത്തേക്ക് ഞാൻ ഒരു അത്യാവശ്യത്തിന് പുറത്ത് പോയായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു മീൻ അടിച്ചായിരുന്നു. നമുക്ക് ഏകദേശം 5 കിലോ ഉള്ള ഒരു രോഹുവിനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അടുത്തൊരു കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചൂണ്ട ഇവിടെ തന്നെ കുത്തിവെച്ചിട്ടുണ്ട്. നമ്മളൊരു കൂട്ടുകാരൻ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. അവൻ്റെ ചൂണ്ടയിൽ എന്തോ ഒന്ന് കുത്തിയിട്ടുണ്ട്. ഇപ്പം വലിച്ചെടുത്തോണ്ടെങ്കിൽ നോക്കാം നമുക്ക് എന്താണെന്ന്. ഒരു തൂളിയായിരുന്നു. അപ്പോൾ അടുത്ത കാസ്റ്റിംഗ് ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്, നോക്കാം. അപ്പം അതാണ് കിട്ടിയതാണിത്. ഇതും ഒരു രോഹുവിൻ്റെ കുഞ്ഞാണ്. ഏകദേശം 2 കിലോളം വലിപ്പമുണ്ട്. അപ്പോൾ ഏകദേശം 2 മീൻ അവന് കിട്ടിയിട്ടുണ്ട്. ഒരു തൂളിക്കുഞ്ഞും ഒരു രോഹുവിൻ്റെ കുഞ്ഞും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.